ഇവരുടെ അച്ഛനമ്മാവ് ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. ഉണ്ണി മൂന്നൻ ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഞാൻ പറയുന്നതൊക്കെ ഉത്തരം പറ എന്നെ കൈപിടിച്ച് ഞാൻ അടിച്ച് അവനെ പരിപ്പട എടുക്കുന്ന ഓൾമോസ്റ്റ് എല്ലാവരും പറ്റിക്കും. അത് പിന്നെ വേറെ കാര്യം. ഇങ്ങനെ എല്ലാവരുടെയും വിശ്വാസമാണ്. വിശ്വാസത്തിന്റെ പേരിലാണ് ഈ അഗ്രിമെന്റ് ഇടാണ്ട് ഇങ്ങനെ പോയിട്ട് ചെയ്തത്. മോനെ കേട്ടോ, അല്ല ഇങ്ങേർക്ക് വിശ്വാസം. ലാസ്റ്റ് പറഞ്ഞില്ല, അവന്റെ ഷർട്ട് പിടിച്ച് ചോദിക്കടാ. അപ്പൊ നീ ആണെന്ന് പറയാ. ആക്ച്വലി വായടിച്ച് വായടിച്ചിരുന്നതാണ്. ഇല്ല ഞാൻ പറയാനോ, ഒരു കാര്യം പറയാനെ. ഡബ്ബിങ് പോയി, ഡബ്ബിങ്ങിനെ പോയപ്പോ എനിക്ക് എലിസബത്തിന്റെ അച്ഛൻ എൻ്റെ അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ അന്ന് ഉണ്ണിമൂന്തൻ വന്നിരുന്നു. ഇപ്പൊ ഈ പടം വിജയിച്ചിരിക്കുന്നത് എൻ്റെ സ്വന്തം വയസ്സിലെ ഡബ് ചെയ്തത് കൊണ്ടാണ്. ആണോ ഇല്ലയോ? ഞാൻ തിരക്ക് പിടിക്കണമൊന്നുമില്ല, എപ്പോഴാച്ചാ തന്നാ മതി, പക്ഷെ തരാണ്ടിരിക്കരുതെന്ന് പുള്ളി ഉണ്ണിച്ചേട്ടനെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പൊ ആ തരുന്ന ഓബറോ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പറഞ്ഞായിരുന്നു. എന്നിട്ട് ഡബ്ബിങ്ങിന്റെ സമയത്തും പുള്ളി ചോദിച്ചു. എന്നിട്ട് ഇടയിൽ ഇവര് തമ്മിൽ വഴക്കായിരുന്നു. കാസ് ഈ വിനോദ് എന്ന് പറഞ്ഞ ആള് ഭയങ്കര മര്യാദയില്ലാണ്ടൊക്കെ സംസാരിച്ചായിരുന്നു. അപ്പൊ ഡബ്ബിങ്ങിനാണ് അവസാനം പോവാണ്ടൊക്കെ ഇരുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ എന്തായാലും സിനിമ ദൈവമാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഡബ്ബിങ്ങിനെയും പോയി. ഡബ്ബിങ്ങും തീർത്തു കൊടുത്തിട്ട് പിന്നെ ഇങ്ങേര് പിന്നെയും വിളിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങേർക്ക് തന്നെ നാണക്കേടായിട്ട് എന്നാ ശരി നീ എന്താ വെച്ചാ ചെയ്യെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുമാത്രല്ല, പിന്നെ ഇവരുടെ അച്ഛനമ്മാവ് ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഓൾറെഡി ഉണ്ണിച്ചേട്ടനെ വിളിച്ചിട്ട് ഡബ്ബിങ് കാണാൻ വരുന്നു. ഞാൻ പറയുന്നതൊക്കെ ഉത്തരം പറ വിനോദ് എന്ന് പറഞ്ഞ ആളാണ്. എന്നിട്ട് ഡാഡിയോട് ഇറങ്ങാനൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഉണ്ണിച്ചേട്ടനോട് ഇങ്ങേര് പറഞ്ഞിട്ടാണ് പിന്നെ കേട്ടിയത്. അങ്ങനത്തെ ഇഷ്യൂ ഒക്കെ ഉണ്ട്. അങ്ങേര് ഓൾറെഡി തീരെ മര്യാദ ഇല്ലാണ്ടാണ് ഇങ്ങേരുടെ അപ്പൊ തന്നെ ഒന്ന് കിട്ടിയായിരുന്നു. പിന്നെ ആ സ്വഭാവത്തിന് അങ്ങനെയൊക്കെ കിട്ടേണ്ടതാണ്, ബട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു എന്നെ കൈപിടിച്ച് അടിച്ച് അവനെ പരിപ്പാടി എടുക്കുന്ന. പക്ഷെ ഒരു ഒരു മൂത്ത ഒരാള് 70 വയസ്സാണ് ഇവരുടെ അച്ഛനക്ക്. ഇവരുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ എന്റെ അച്ഛൻ പോലെയാണ്. പോലല്ല, അച്ഛൻ തന്നെയാണ്. എന്നിട്ട് എന്താ, അത് അവന് ഇറങ്ങി പോവാൻ പറഞ്ഞു. അല്ല അത് കഴിഞ്ഞിട്ടും എന്തുട്ടാ ഇങ്ങേര് ഇങ്ങേർക്ക് ഇപ്പോ 10 ലക്ഷം കിട്ടിയാലും 20 ലക്ഷം കിട്ടിയാലും ഇങ്ങേർക്ക് വ്യത്യാസമൊന്നും വരാൻ പോണൊന്നുമില്ല. ഇങ്ങേർക്ക് ഇപ്പോ വേണമെങ്കിൽ അങ്ങനെ വെച്ചിട്ട് വേണമെങ്കിൽ പടമെടുക്കാനുള്ള ഇതൊക്കെ പുള്ളിക്കുണ്ട്. പക്ഷെ ഒരു പറയുമ്പോ ഒരു ഒരു മിനിമം ഇതൊക്കെ വേണം, മര്യാദ വേണം. പറഞ്ഞ അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ആക്ച്വലി പറ്റിക്കാനുള്ള ഇങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവരും പറ്റിക്കുക. അത് പിന്നെ വേറെ കാര്യം. ഇങ്ങനെ എല്ലാവരുടെയും വിശ്വാസമാണ്. വിശ്വാസത്തിന്റെ പേരിലാണ് ഈ അഗ്രിമെന്റ് ഇടാണ്ട് ഇങ്ങനെ പോയിട്ട് ചെയ്തത്. ഇങ്ങനെ എല്ലാവരും ഭയങ്കര സുഹൃത്തുക്കളും ഭയങ്കര ഇതൊക്കെയാണ് ഇങ്ങനെ. ഇല്ല ഞാൻ ഇന്റർവ്യൂല് ഒരു കാര്യം പറയാം. ഇനി വിനോദ് മംഗളം അല്ലേ, ഇനി മേലാൽ എന്നെ കുറിച്ച് ഏതെങ്കിലും ഇന്റർവ്യൂ കൊടുത്താൽ ഞാൻ കാണിച്ചു തരാം. മോനെ കേട്ടോ, അല്ല ഇങ്ങേർക്ക് വിശ്വാസം. ലാസ്റ്റ് പറഞ്ഞു, അല്ല ഇങ്ങേർക്ക് ഇങ്ങേരുടെ കൂടെയുള്ള കുറെ ആൾക്കാർ, ഇവര് മാത്രല്ല കുറെ ആൾക്കാരുണ്ട്. പറയണെങ്കിൽ ലിസ്റ്റ് വേണമെങ്കിൽ പറയാം. കുറെ ആൾക്കാര് അത് ഇങ്ങേര് ആൾക്കാരനെ വിശ്വസിക്കണ കാരണം ഇങ്ങേർക്ക് ഇനിയിപ്പോ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ആ ഷൂട്ടിംഗ് കഴിയണമെന്ന് തന്നെ ഇയാൾക്ക് ഇങ്ങേർക്ക് പ്രശ്നം ഉണ്ടാക്കായിരുന്നു. ഇങ്ങേരുടെ മേക്കപ്പ് മാൻ അവരെ വിളിച്ചായിരുന്നു. അവരുടെ മേക്കപ്പ് മാനായിട്ടൊക്കെ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. കാശ് നാണം കെടുത്ത എന്തെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യണ ഇതാണ്. ഡബ്ബിങ്ങും പകുതിയിൽ വെച്ച് നിർത്തിയിട്ട് നിർത്തി ഇതൊക്കെയാണ്. എന്നിട്ട് പിന്നെ പോടി എല്ലാം ചതിക്കുക. ചതിക്കരുത്, അവരുടെ ഗുണം രക്ഷപ്പെടുത്തരുത്, നമ്മുടെ ഗുണം. എന്തായാലും ചെയ്യണ കാര്യത്തിനൊക്കെ എന്തായാലും കിട്ടും. അവന്റെ ഷർട്ട് പിടിച്ച് ചോദിക്കടാ. അപ്പൊ നീ ആണെന്ന് പറയാ. ഓക്കെ, എന്ത് തെളിവ്? ഇപ്പൊ പറഞ്ഞല്ലോ 2 ലക്ഷം കൊടുത്തിന്, എന്ത് തെളിവ്? നീ തെളിവ് കണക്കി. ഞാൻ സത്യമേ പറയല്ലോ, സത്യമില്ലാണ്ട് ഒരു കാര്യം ഞാൻ പറയില്ല. ഇപ്പൊ ഞാൻ പറയാന്, ഞാൻ ഇപ്പൊ പറയുന്നു, നീ ഭയങ്കര സുന്ദരിയാണ്.
അല്ല ഞാൻ ആക്ച്വലി സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങേര് ഭയങ്കര വിഷമത്തില, ഇങ്ങേര് ഭയങ്കര ഡിപ്രഷനൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം ഇങ്ങേര് ഞാൻ ഉണ്ണിച്ചേട്ടനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങേര് ഫോണില് കാശ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്ക് ഭയങ്കര വിഷമാണ്, പുള്ളി ശരിക്കും പറയണില്ല എന്നുള്ള കൂടെ ഡിപ്രഷൻ അടിച്ചിട്ട് ഇരിക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങേര് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അല്ല ഒരു നാണല്ലേ നമുക്ക് ചോദിക്കണേല്. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ എന്നിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഡിപ്രഷൻ അടിച്ചിട്ട് ഇരിക്ക. അവനക്ക് ഒരു നാണല്ല, അവനക്ക് നാണ ഉണ്ടെങ്കിൽ, നാണ ഉണ്ടെങ്കിൽ, നാണ ഉണ്ടെങ്കിൽ, നാണ ഉണ്ടെങ്കിൽ യാർ കിട്ടാ.